ഹലോ ഗായ്സ്, രാവിലെ തന്നെ ആടിൻ്റെ പണിയുണ്ടായിരുന്നു. പിന്നെ ഉമ്മാരെ തൂക്കി അടിച്ചുകൊണ്ട് നേരെ പറമ്പിൽ കൊണ്ട് കെട്ടി ഒരു പണി അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഉമ്മാരുടെ മോന്ത കണ്ടപ്പം അഴിച്ചിട്ടായിരിക്കാൻ തോന്നിയില്ല. പിന്നെ ഇവളെ അഴിച്ചു. പിന്നെ ക്ലാവിനെ എന്നെ ഇറക്കാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോച്ചതിനെ പ്രായമായിട്ടില്ല. അതിപ്പോഴും പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരു 3-4 ആഴ്ചയായേ ഉള്ളൂ പെറ്റിട്ട്. പിന്നെ ഇവളെ എങ്ങനെയൊക്കെ ഊഴിച്ചഴിച്ചിറക്കി. ഇറങ്ങാൻ ഭയങ്കര പണിയാണ്. പിന്നെ ഞാനെങ്ങനെയൊക്കെ വലിച്ചിറക്കി. സമയമില്ലാത്ത സമയത്ത് ഞാൻ വിളക്കണമെന്ന് വലിക്കും. അപ്പം അതിന് വെള്ളവും പൊടിയാണ്. സ്ലോ മോഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇഞ്ചാൽ സ്ലോ മോഷൻ. ഞാൻ പിന്നെ കൊണ്ടുപോയപ്പോഴത്തേക്ക് ആ തോട്ടിലാണ് കയറി കിടന്നു. പിന്നെ 2 മിനിറ്റ് അവിടെ കിടക്കണമെന്ന് വിചാരിച്ചു. അതിനും വേണ്ടി ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ. പിന്നെ ഞാൻ വെള്ളം ഒഴിക്കാത്ത എൻ്റെ ദേഷ്യം ആക്കണമെന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വലിച്ച് പറമ്പിൽ കൊണ്ട് കെട്ടി നേരെ ഒഴിച്ചു വിട്ടു. അപ്പം ശരി.